ഒരു ടേബിൾ ടോപ്പ് ഗ്രൈൻഡറിൽ സാധാരണ വരാറുള്ള കംപ്ലൈൻറ്റുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ടേബിൾ ടോപ്പ് ഗ്രൈൻഡറിൽ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത് ഇതിനകത്ത് വീലിനകത്തെ ബെയറിംഗ് പോകുന്നതായിട്ടാണ് കൂടുതലും ഈ ടൈപ്പ് ഗ്രൈൻഡറുകളിൽ വരുന്ന കംപ്ലൈൻറ്റ് പ്രധാനമായിട്ടും വരുന്നത്. പിന്നെ വരുന്നത് ഇതിനകത്ത് വരുന്ന കല്ല് സെറ്റ് ചെയ്യുന്ന പീസാണ്. അപ്പോൾ ഇതും സാധാരണഗതിയിൽ ചിലർക്ക് കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോകാറുണ്ട്. അപ്പോൾ ഇതൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും. എല്ലാ മോഡലും കിട്ടണമെന്നില്ല, മിക്കവാറും ഒരുവിധപ്പെട്ട സ്റ്റാൻഡേർഡ് മോഡലുകളെല്ലാം വാങ്ങാനായിട്ട് കിട്ടും. അതുപോലെ ഈ സ്റ്റോപ്പർ മാത്രം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ സ്റ്റോപ്പർ മാത്രം വാങ്ങാൻ കിട്ടും. പിന്നെ ഇതിൻ്റെ മുകളിൽ കല്ല് എടുത്ത് വെച്ചിട്ട് ടൈറ്റ് ചെയ്യുന്നതിനുള്ള നട്ടാണിത്, PVC നട്ട്. അപ്പോൾ ഇതും ഇതിൻ്റെ പിരി പോവും. ഇതിനുള്ളിലെ പിരി സ്ഥിരം ഉപയോഗിച്ച് വരുമ്പോൾ ഇതിൻ്റെ പിരി പോവും. പിരി പോയി കഴിഞ്ഞാൽ ഈ പീസും വാങ്ങാനായിട്ട് കിട്ടും. അതും എല്ലാ മോഡലും കിട്ടണമെന്നില്ല, മാക്സിമം ഒരുവിധപ്പെട്ട എല്ലാ മോഡലുകളും വാങ്ങാനായിട്ട് കിട്ടും. ഈ ഗ്രൈൻഡറിൽ വന്നിട്ട് കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് ബെയറിംഗ് പോയതാണ്. അപ്പോൾ ബെയറിംഗ് പോകുന്നതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇതിൻ്റെ ചരുവത്തിൻ്റെ സെൻറ്ററിലൊരു പൈപ്പ് വരും, ഇത് കവർ ചെയ്യുന്നത്, ഈ ഷാഫ്റ്റ് കവർ ചെയ്യുന്ന ഒരു പൈപ്പ് വരും. അപ്പോൾ പൈപ്പിൻ്റെ അളവിനേക്കാളും കൂടുതൽ മാവ് വരുമ്പോൾ ആ പൈപ്പിനകത്തൂടെ നിറഞ്ഞ് കളയും ഉള്ളിലേക്ക്. അത് നമ്മളറിയില്ല, അറിയാതെ തന്നെ ഉള്ളിൽ പോകും. അപ്പോൾ ആ വെള്ളവും മാവും കൂടെ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് ആ ബെയറിംഗ് പോകുന്നത്. അപ്പോൾ അരി അരയ്ക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ കപ്പാസിറ്റി സാധാരണ 2 ലിറ്റർ 3 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഗ്രൈൻഡറുകളാണ് വരുന്നത്. അപ്പോൾ അതിൽ 2 ലിറ്റർ ഗ്രൈൻഡർ ആണെങ്കിൽ 2 ലിറ്റർ തന്നെ ഇടണം. അരിയും വെള്ളവും എല്ലാം കൂടെ ചേർത്തുള്ള അളവാണ്, അല്ലാതെ 2 ലിറ്റർ എന്ന് പറയുമ്പോൾ 2 ലിറ്റർ അളവിനുള്ള അരിയല്ല ഉദ്ദേശിക്കുന്നത്. മാവും എല്ലാം കൂടെ വരുമ്പോൾ 2 ലിറ്റർ എത്രയാണോ അതാണ് അതിൻ്റെ കപ്പാസിറ്റി. 3 ലിറ്ററിൻ്റെ ഗ്രൈൻഡർ ആണെങ്കിൽ 3 ലിറ്റർ മാവ് അരച്ച് വരുമ്പോൾ നമുക്ക് 3 ലിറ്റർ ഉണ്ടാവണം, അതാണ് അതിൻ്റെ അളവ്. അപ്പോൾ അതിൽ കൂടുതൽ അളവ് വന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിലൂടെ ഈ ബെയറിങ്ങിലേക്ക് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ബെയറിംഗ് പോകും. അപ്പോൾ ഇവിടെ തന്നെ ബെയറിംഗ് മാറ്റി വിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ റിട്ടേൺ വന്ന കേസുകളുണ്ട് ബെയറിംഗ് പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഗ്രൈൻഡർ ഉപയോഗിക്കുന്നവർ ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിൽ ഈ ബെയറിംഗ് എങ്ങനെയാണ് മാറ്റുന്നത് നോക്കാം. അപ്പോൾ ഈ റൗണ്ട് പ്ലാസ്റ്റിക് റിങ് ഇതുപോലെ ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ചിലത് നല്ല ടൈറ്റ് കാണും. ടൈറ്റ് ഉണ്ടെങ്കിൽ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഇതുപോലെ തെന്നിയെടുക്കാം. പൊട്ടിപ്പോകാതെ നോക്കണം. പിന്നെ ബാക്കിലെ സ്ക്രൂ കംപ്ലീറ്റ് അഴിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കവളൊക്കെ എടുക്കാനായിട്ട് പറ്റും. സ്ക്രൂ എല്ലാം അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചില ഈ മോഡലിൽ സ്വിച്ച് താഴെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ നോബ് ഇളക്കിയെടുത്താൽ മാത്രമേ നമുക്ക് ഈ ടോപ്പ് കവർ എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ മിക്കവാറും ഗ്രൈൻഡറിലെല്ലാം സ്വിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഭാഗത്തായിരിക്കും. ആ സ്വിച്ചിൻ്റെ ഹോളിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലെ ബെൽറ്റും പോയിട്ടുണ്ട്. അപ്പോൾ ബെൽറ്റും മാറ്റണം. ബെൽറ്റ് കംപ്ലീറ്റ് തുന്നി നിൽക്കുകയാണ്. ബെൽറ്റ് മാറ്റാനായിട്ട് ചില മോഡലുകളിൽ ഇപ്പോൾ ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന മോട്ടർ സെറ്റ് ചെയ്തിരിക്കുന്ന ഭാഗം ഫുള്ള് ലൂസ് ചെയ്താൽ മാത്രമേ ബെൽറ്റ് ഊരിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിലാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, മോട്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത് ബെൽറ്റിന് ക്രോസ് ആയിട്ടാണ്. അപ്പോൾ ബെൽറ്റ് കവർ ചെയ്തിട്ടാണ് മോട്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബെൽറ്റ് ഇളക്കി എടുക്കണമെങ്കിൽ മോട്ടറിൻ്റെ ഈ ഭാഗത്തെ ബോൾട്ടെങ്കിലും മിനിമം അഴിക്കണം. അപ്പോൾ അഴിച്ചാൽ മാത്രമേ ബെൽറ്റ് ഊരിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മിക്ക മോഡലുകളിലും ഇങ്ങനെ വരില്ല. ഈ സൈഡിലും അപ്പുറ സൈഡിലും ബെൽറ്റ് നമുക്ക് ഈസിയായിട്ട് ഊരിയെടുക്കാൻ പറ്റും. ചിലപ്പോൾ പുള്ളിയുടെ അടിഭാഗത്ത് ഗ്യാപ്പില്ലാതെ എടുക്കാൻ പറ്റാതിരിക്കുന്ന സാഹചര്യങ്ങളെ വരുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ 2 സൈഡിലും ബോൾട്ട് അല്പം ലൂസ് ചെയ്ത് മോട്ടറിനെ പൊക്കി കഴിഞ്ഞാൽ നമുക്ക് ഇളക്കിയെടുക്കാം. പക്ഷേ ഇതിലിപ്പോൾ ഈ മോട്ടർ ഇളക്കിയെടുത്താൽ മാത്രമേ ബെൽറ്റ് ഇളക്കി മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇതിൽ വരാറുള്ള കംപ്ലൈൻറ്റ് വന്നിട്ട് ഈ മെയിൻ ബെയറിംഗ് പോയിട്ട് മോട്ടർ സ്റ്റക്കായിരിക്കാറുണ്ട്. മോട്ടർ സ്റ്റക്കായിരുന്നു കഴിഞ്ഞാൽ അറിയാതെ ചിലരിപ്പോൾ ഓൺ ചെയ്തിട്ട് പോകും, ഇത് ഈ വീൽ സ്റ്റക്കാകുമ്പം മോട്ടർ റണ്ണാവാതെ ഇരുന്ന് ഹീറ്റായിട്ട് ഈ ലീഫെല്ലാം ഉരുകിപ്പോവും. അപ്പോൾ ഈ ലീഫിൻ്റെ ഭാഗങ്ങളെല്ലാം ബെയറിങ്ങിനുള്ളിലോട്ട് ഇറങ്ങി മോട്ടർ സ്റ്റക്കാവും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ബെയറിങ് മാറ്റി പുതിയ ലീഫ് ഇട്ട് സെറ്റ് ചെയ്ത് ചെയ്യാം. പിന്നെ വീണ്ടും കുറേ സമയം കൂടെ ഓണായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വൈൻഡിങ് കത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മാക്സിമം ഗേജ് കുറഞ്ഞ കമ്പി ആയതുകൊണ്ട് കത്തുന്ന സാഹചര്യങ്ങൾ കുറവാണ്, എങ്കിലും മോട്ടർ കത്താനും സാധ്യതയുണ്ട്. അപ്പോൾ അതും ഇതിൽ വരാറുള്ളൊരു കംപ്ലൈൻറ്റാണ്. പിന്നെ ഇതിനകത്ത് ഈ മോട്ടറിൻ്റെ ഷാഫ്റ്റ് തേയുന്നത് ബെയറിങ്ങിൻ്റെ ഭാഗത്ത് സീലിംഗ് ഫാനിലൊക്കെ വരുന്ന പോലെ തന്നെ ഇതിൻ്റെ ഷാഫ്റ്റ് തേയുന്ന ഒരു കംപ്ലൈൻറ്റും സാധാരണഗതിയിൽ വരാറുണ്ട്. അത് സ്ഥിരമല്ല, റെയറായിട്ടൊക്കെ വരാറുണ്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ കപ്പാസിറ്റർ വീക്കാവുന്നത്. അതിപ്പോൾ നമുക്ക് റൺ ചെയ്യുന്ന സമയത്ത് ഈ വീലിൽ പിടിച്ച് നോക്കുമ്പോൾ അറിയാം. പിടിക്കുമ്പോൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം പവർ ഉണ്ടോ എന്ന് നോക്കണം. ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ റൺ ചെയ്യുന്ന സമയത്ത്
വെറുതെ വീലിൽ പിടിക്കുമ്പോൾ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ കപ്പാസിറ്റർ വീക്കാണ്. അതുപോലെ ബെൽറ്റ് ലൂസാണെങ്കിൽ അതേ പ്രശ്നം വരാം, അത് നോക്കണം. ബെൽറ്റ് ലൂസാണെങ്കിൽ ബെൽറ്റ് ടൈറ്റ് ചെയ്യണം. അപ്പോൾ ബെൽറ്റ് ടൈറ്റായിരിക്കുന്ന സിറ്റുവേഷനിൽ തന്നെ ഇത് പിടിക്കുന്ന സമയത്ത് മോട്ടർ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കപ്പാസിറ്റർ വീക്കാണെങ്കിൽ കപ്പാസിറ്റർ മാറ്റേണ്ടി വരും. അപ്പോൾ നമുക്കിതിൻ്റെ ബെയറിംഗ് മാറ്റാം. അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു പീസ് മുമ്പ് പൊട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുൻപ് എപ്പോഴും സർവീസ് ചെയ്തപ്പോൾ ഇളകി വരാതെ എങ്ങനെ പൊട്ടിയതായിരിക്കാം. അപ്പോൾ അതുപോലെ ഈ വീലും പൊട്ടിയിട്ടുണ്ട്, അതും സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ബെയറിംഗ് തട്ടി ഇളക്കുന്ന സമയത്ത് വീല് പൊട്ടിപ്പോകാൻ ശ്രദ്ധിക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീല് പൊട്ടിക്കഴിഞ്ഞാൽ വീല് മാറ്റേണ്ടി വരും. പിന്നെ ഇതിൽ ചില ടൈപ്പ് ഷാഫ്റ്റുകൾ ഈ താഴത്തെ പീസിൽ ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് റിവേഴ്സ് ത്രെഡായിരിക്കും. നമ്മൾ ക്ലോക്ക് വൈസ് കറക്കുമ്പോൾ ലൂസും ആൻറ്റി ക്ലോക്ക് വൈസ് ടൈറ്റും. അപ്പോൾ അതെല്ലാ ഗ്രൈൻഡറിലല്ല, വളരെ റെയറായിട്ട് ചില മോഡൽ ഗ്രൈൻഡറുകളിൽ അങ്ങനെ വരാറുണ്ട്. പക്ഷേ ഇതിൽ ഏതാണെന്ന് അറിയില്ല, നോക്കാം. എപ്പോഴും നമ്മൾ ഈ ബേസിൽ നിന്ന് ഇളക്കി എടുക്കുന്നതിന് മുൻപ് ഈ ഷാഫ്റ്റിനെ ലൂസ് ചെയ്ത് വയ്ക്കണം. കാര്യം പിന്നീട് നമുക്കത് പിടിച്ചിളക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഞാൻ ശ്രദ്ധിക്കാതെ ആദ്യം ഇളക്കിയെടുത്തതാണ്. ഇത് സാധാരണ ത്രെഡ് തന്നെയാണ് ഇതിൽ. ഇപ്പോൾ താഴേക്ക് തട്ടിയാണ് ഇളക്കുന്നത്, പക്ഷേ വളരെ ശ്രദ്ധിച്ച് വേണം തട്ടി ഇളക്കാനായിട്ട്. അപ്പോൾ ആദ്യം ചെറുതായിട്ടൊന്ന് തട്ടി നോക്കാം. ഇത് വലിയ ടൈറ്റ് ഇല്ല, അതുകൊണ്ട് പ്രശ്നമില്ല. നല്ല ടൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ തടി കഷ്ണം വെച്ച് തന്നെ തട്ടണം. അത് പോയിട്ട് ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും കറക്റ്റായിട്ട് പാക്കിംഗ് കൊടുത്ത്, നല്ല പാക്കിംഗ് 2 പീസ് പാക്കിംഗ് ഇതിൻ്റെ അടിയിലായിട്ട് കൊടുത്തിട്ട് വേണം തട്ടി ഇളക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും വീല് പൊട്ടിപ്പോവും. അപ്പോൾ ഇതാ ഈ ബെയറിങ്ങിൽ നോക്കിയാൽ അറിയാം, ഇതിൻ്റെ മാവെല്ലാം ഇതിൽ വന്ന് സെറ്റായിരിക്കുകയാണ്. ബെയറിങ് ടൈറ്റ് അനങ്ങുന്നില്ല. ഈ വീലിനകത്ത് ബെയറിങ് ഫ്രീ ആയിട്ട് നിന്ന് കറങ്ങിയതാണ്. ബെയറിങ് സെറ്റായിട്ട് ബെയറിങ്ങിൻ്റെ ഔട്ടർ കിടന്ന് ഇതിനകത്ത് കറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വീലിൻ്റെ ഉൾഭാഗം തേഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തേഞ്ഞ് പോയി കഴിഞ്ഞാൽ വീല് മാറ്റണം. അല്ലെങ്കിൽ മില്ലക്സ് പേപ്പർ, വൈൻഡിങ്ങിൻ്റെ മില്ലക്സ് പേപ്പർ വെട്ടിയിട്ട് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ അത് എത്ര ദിവസം നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. തീരെ കൂടുതലായിട്ട് തേഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ലെയ്ത്തിൽ കൊടുത്തിട്ട് അല്പം ടേൺ ചെയ്തിട്ട് PVC പൈപ്പ് എങ്ങാനും ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ടൈറ്റായിട്ട് ബെയറിങ് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നോക്കിയാൽ അറിയാം, മാവിൻ്റെ വേസ്റ്റൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പോൾ അതുപോലെ ചില മോഡൽ ബട്ടർഫ്ലൈയിലൊക്കെ ഈ ടൈപ്പ് ഷാഫ്റ്റാണ് വരുന്നത്. അതിൻ്റെ ബേസ് വരുന്ന പീസ് ഫ്ലാഞ്ചും കൂടെ ചേർത്ത് സെറ്റായിട്ടാണ് വരുന്നത്. ഇത് ഷാഫ്റ്റ് ഇളക്കി എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത് ചില സാഹചര്യങ്ങളിൽ ബെയറിങ് ജാമായിട്ട് ഈ ഭാഗം പ്ലാസ്റ്റിക്കാണ് വരുന്നത്, ബെയറിങ് ടൈറ്റ് ആവുന്നത്. അപ്പോൾ അവിടെ തേഞ്ഞ് നല്ല രീതിയിൽ കുഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ ലെയ്ത്തിൽ കൊടുത്ത് ടേൺ ചെയ്ത് PVC പൈപ്പ് 1/2 ഇഞ്ചിൻ്റെയോ ഒക്കെ PVC പൈപ്പ് ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ബെയറിങ്ങിൻ്റെ സൈസ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഈ പീസ് വാങ്ങാൻ കിട്ടും, റെഡിമെയ്ഡ് പീസ് ഇതുപോലെ വാങ്ങാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ വീലും ഒരുവിധപ്പെട്ട എല്ലാ സൈസും വാങ്ങാൻ കിട്ടും. അപ്പോൾ അതും മാറ്റണം എന്നുള്ളവർക്ക് വാങ്ങി മാറ്റാം. ബെയറിങ്ങിന് ആദ്യം ഇളക്കിയെടുക്കാം. ഇതിൽ പഴയ ബെയറിംഗ് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി പുതിയ ബെയറിംഗ് ഇട്ട് സെറ്റ് ചെയ്യാം. അധികവും ടേബിൾ ടോപ്പ് ഗ്രൈൻഡറിലെ വീലിൽ വരുന്ന ബെയറിംഗ് 6004 പിന്നെ ചിലതിൽ 6203 വരാറുണ്ട്, 6204 വരാറുണ്ട്, 6005, 6006 അങ്ങനെ പല നമ്പരും വരാറുണ്ട്. ഏറ്റവും കൂടുതൽ വരുന്നത് 6004. അപ്പോൾ നമുക്ക് ഈ പീസും അതുപോലെ എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് കിട്ടും. ഒരുവിധപ്പെട്ട എല്ലാ സൈസും കിട്ടും. അതുപോലെ എല്ലാ മോഡലും കിട്ടണമെന്നില്ല, മാക്സിമം എല്ലാ ടൈപ്പും കിട്ടും. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ കിട്ടുന്ന സൈസ് വാങ്ങി ഇതിലുള്ള സൈസിനെ കറക്റ്റ് ചെയ്ത് ലെയ്ത്ത് വർക്ക് ചെയ്തിടണം. പുതിയ ബെയറിംഗ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വീലിൽ വലിയ ടൈറ്റില്ല. അത് ഇനിയും വെള്ളം ഇറങ്ങുകയാണെങ്കിൽ വീണ്ടും പ്രശ്നമാണ്. അപ്പോൾ ഇത് മില്ലക്സ് പേപ്പർ വെട്ടി വെച്ച് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് മില്ലക്സ് പേപ്പർ വെട്ടി വെച്ചിട്ട്
ടൈറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്രൈൻഡറിൽ സെറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ബെൽറ്റ് മാറ്റണം. ബെൽറ്റ് മാറ്റാനായിട്ട് മോട്ടർ ഇളക്കിയാലേ പറ്റുള്ളൂ. മോട്ടറിൻ്റെ വൺ സൈഡ് കുറച്ച് ലൂസ് ചെയ്ത് വെച്ചാൽ മതി. $335 ആണ് ബെൽറ്റിൻ്റെ നമ്പർ. WG എന്ന് പറയുന്നത് വെറ്റ് ഗ്രൈൻഡറാണ് ഉദ്ദേശിക്കുന്നത്. വെറ്റ് ഗ്രൈൻഡർ 335, അതാണ് ഇതിൻ്റെ നമ്പർ. പുതിയ ബെൽറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 2335 നമ്പർ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യത്തെ 2 നോക്കേണ്ട കാര്യമല്ല. 335 ഈ ബെൽറ്റിൻ്റെ നമ്പർ. ബെൽറ്റ് ഇത്തിരി ടൈറ്റ് കൂടുതലാണ്. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും ഇതിൽ കാണാനില്ല. നോക്കട്ടെ. അപ്പോൾ ഇതിൽ 340 ബെൽറ്റ് വരേണ്ടിയിരുന്നത്. നേരത്തെ ഇട്ടിരുന്നത് 330. അപ്പോൾ 340 ബെൽറ്റ് ഇട്ടപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. വേറെ പ്രശ്നമില്ല. ഓവർ ടൈറ്റും ഇല്ല, ഓവർ ലൂസും ഇല്ല. കറക്റ്റ് സൈസാണ്. ഇനി ഓട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതിൽ കപ്പാസിറ്ററൊന്നും പ്രശ്നമില്ല. നല്ല ലോഡ് എടുക്കുന്നുണ്ട്. ഇതിൽ ഈ പഴയ ബെൽറ്റ് ഈ അളവിന് ഈ ലെവലിൽ പോകാനുള്ള കാരണം, അപ്പോൾ ഇതുപോലെ തുന്നി പോകാനുള്ള കാരണം നമ്പർ മാറിയിട്ടിരുന്നതാണ്. അപ്പോൾ കറക്റ്റ് സൈസാണ് ഇട്ടിരുന്നതെങ്കിൽ ഇതുപോലെ പോകില്ലായിരുന്നു. ചിലപ്പോൾ കുറച്ച് തേയ്മാനം വരും, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ ഫുള്ള് അതിൻ്റെ നൂല് വരെ പുറത്തായിട്ടുണ്ട്. അപ്പോൾ പരമാവധി ബെൽറ്റ് ഇടുമ്പോൾ കറക്റ്റ് സൈസ് തന്നെ ഇടുക. ഇല്ലാന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റാക്കി ഇടുക. ആവശ്യത്തിനുള്ള ടൈറ്റ് മാത്രം വെച്ചിട്ട് അതിന് കറക്റ്റായിട്ട് വേണ്ടതായ ടൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ബെൽറ്റ് ഇടണം. ഇല്ലെന്നുണ്ടെങ്കിൽ ബെൽറ്റ് ഇതുപോലെ പോകും. അപ്പോൾ ഇത് ഈ ടേബിൾ ടോപ്പ് ഗ്രൈൻഡറുകളിൽ സാധാരണ എല്ലാ ഗ്രൈൻഡറുകളും വരാറുണ്ട്. ഈ ഷാഫ്റ്റ് സ്ക്വയർ ആണെങ്കിൽ ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ വരും. ഇത് റൗണ്ട് ആണെങ്കിൽ റൗണ്ട് ഷേപ്പിലുള്ള ഹോൾ കാണും. അപ്പോൾ റബ്ബർ സീലാണ് ഇതിനകത്തോട്ട് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും വലിയ കാര്യമല്ല. ഒരു പരിധി വരെ ചിലപ്പോൾ വെള്ളം പോകാതിരിക്കാം. അപ്പോൾ ഇത് ഇട്ടതുകൊണ്ട് വലിയ പ്രൊട്ടക്ഷനൊന്നുമില്ല. ഒരു പരിധി വരെ ചിലപ്പോൾ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങാതിരിക്കും, അതേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ മോട്ടോർ വൈൻഡിങ്ങുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.